വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ഇവിടുത്തെ ഒരു സിറ്റിംഗ് എം എൽ എ എൻ ഡി എ സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനായുള്ള ചർച്ചകൾ അണിയറയിൽ അവസാന ഘട്ടത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. മധ്യകേരളത്തിൽ സീറോ മലബാർ സഭയിൽ നിർണായക സ്വാധീനമുള്ള ഈ എം എൽ എയുടെ മണ്ഡലത്തിൽ ഇതിൻ്റെ ഭാഗമായി കൂടുതൽ കേന്ദ്ര ഫണ്ട് അനുവദിക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി നേതൃത്വം. ഇദ്ദേഹത്തെ മറ്റ് ക്രൈസ്തവ സഭകളുമായി കൂടുതൽ അടുപ്പിക്കാൻ സംഘടനാ ചുമതലയിലുള്ള ബി ജെ പി കേന്ദ്ര നേതാവ് ഉടൻ മധ്യകേരളത്തിൽ പര്യടനത്തിനെത്തും. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് തിരിച്ചെത്തിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങിയതോടെ ഈ എം എൽ എയെ കൂടെ കൂട്ടാൻ ബി ജെ പിയും വേഗം കൂട്ടി. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത. പക്ഷേ ഈ എം എൽ എയുടെ പേര് ഒരിടത്തും പറയുന്നില്ല. അജ്ഞാതനായ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഈ എം എൽ എ ആരാണെന്ന് മനസ്സിലായോ? ഇല്ലെങ്കിൽ കേട്ടോളൂ, പാലായുടെ സ്വന്തം മാണി സി കാപ്പൻ. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ദ്രൗപദിയും മുർമുവിന് സംസ്ഥാനത്ത് നിന്ന് ലഭിച്ച ഒരോട്ട് ആകസ്മികമല്ലായിരുന്നുവെന്നാണ് സൂചന. യു ഡി എഫും എൽ ഡി എഫും നഖശികാന്തം ദ്രൗപദി മുർമുവിനെ എതിർത്തപ്പോൾ ഇരു മുന്നണികളെയും ഞെട്ടിച്ചാണ് മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരു വോട്ട് ലഭിച്ചത്. ഈ വോട്ട് ആരുടേതെന്ന് സംബന്ധിച്ച് പരസ്യ വിഴുപ്പലക്കൽ നടത്തിയാൽ അത് ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നതിനാലാണ് ഇരു മുന്നണികളും അത് തിരിച്ചറിഞ്ഞ് അതിന് മുതിരാത്തത്. ഇപ്പോൾ ഇടതുപക്ഷത്തുള്ള കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ പിളർത്തി യു ഡി എഫിൽ എത്തിക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. ഇതിനുള്ള ശ്രമങ്ങൾ അവർ വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഈ നീക്കം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മാണി സി കാപ്പനെ തന്നെ കോട്ടയത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പിയും ശ്രമം തുടങ്ങിയത്. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കാപ്പൻ എൻ ഡി എയിലെത്തും. ഈ നീക്കത്തിന് പിന്തുണ തേടി ബി ജെ പി ദേശീയ നേതൃത്വം രണ്ട് പ്രമുഖ സമുദായ സംഘടനകളുമായി ഉടൻ ചർച്ച നടത്തും. ഇരു സമുദായത്തിനും ആവശ്യമായ മുഴുവൻ സഹായങ്ങളും ഇതിൻ്റെ ഭാഗമായി നൽകും. ഇപ്പോൾ ഇടതു വലത് മുന്നണികളിലുള്ള ചില പ്രമുഖരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പതിവ് മുഖങ്ങൾ ആയിരിക്കില്ല അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ. ഇതൊക്കെയാണെങ്കിലും മാണി സി കാപ്പൻ ബി ജെ പിയിൽ പോകുമോ? അയാൾക്ക് ബി ജെ പി മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടുമോ? ഒരവസരവാദിയായല്ലേ അയാളെ ജനം കാണൂ? ഇത്ര ബോധമില്ലാതെ അയാൾ പ്രവർത്തിക്കുമോ? സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ അങ്ങനെയാണെന്ന് സംശയിക്കാം. കാരണം യു ഡി എഫിൽ അദ്ദേഹത്തെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പിനെ ഒന്നായിട്ടോ പിളർത്തിയിട്ടോ യു ഡി എഫിൽ കൊണ്ടുവന്നാൽ അത് ഏറ്റവും കൂടുതൽ ക്ഷീണമുണ്ടാക്കുന്നത് കാപ്പനാണ്. പിന്നെ കാപ്പൻ ഒരു നന്ദി കെട്ടാനാവരുത്. രാഷ്ട്രീയത്തിൽ താങ്കൾക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ കൈപിടിച്ച് നിർത്തിയത് യു ഡി എഫും കോൺഗ്രസുമാണെന്ന് ഓർക്കണം. താങ്കളെ പാലായിൽ തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് എം എൽ എ ആക്കിയത് യു ഡി എഫ് ആണ്. അതൊന്നോർത്താൽ നന്ന്.